അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ജോലിക്ക് പോയിരിക്കുകയാണ്. ഈ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. അച്ഛൻ വരണ സമയം കാണുമ്പോഴത്തേക്ക് ഇവിടെ ഗേറ്റിൽ തുറക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് എല്ലാം മൊബൈലൊക്കെ കേട്ടി പറക്കി ഇങ്ങനെ പോയെന്നിരിക്കും. അച്ഛൻ കണ്ടു കഴിഞ്ഞാൽ വഴക്കുറെ പണിക്കും പോകാതെ കള്ളച്ചോറും തിന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട് ആർക്കാരും ഒരു പാരൻസിന് ഇഷ്ടപ്പെടില്ല. അപ്പം അതാണ് സംഭവം. പിന്നെ എന്തൊരു യൂട്യൂബൊക്കെ കയറി സെറ്റായി, ഒരു പ്ലേ ബട്ടനൊക്കെ കിട്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടപ്പോഴത്തേക്ക് നാട്ടുകാരൊക്കെ വന്നിട്ട് ഡേ നിനക്ക് പ്ലേ ബട്ടനൊക്കെ കിട്ടിയല്ലേ, അങ്ങനെ ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് അച്ഛൻ ഇങ്ങനെ നോക്കണം, അതെന്തോ സാധനം എന്തോ വലിയ സംഭവമായി എന്നൊക്കെ ഒരു രീതിയിൽ പറയാൻ തുടങ്ങി. അപ്പോൾ അച്ഛന് വീട്ടുകാർക്കൊക്കെ ഇച്ചിരി വിലയൊക്കെ വന്ന്. അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് ഒരു വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഇവൻ വീട്ടിൽ ഒന്നും ഇല്ലെങ്കിൽ നാട്ടിൽ ഭയങ്കര സംഭവമാണെന്ന് കരയാണ് അപ്പോഴാണ് അപ്പോഴാണ് അച്ഛനൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്. ഇടയ്ക്ക് പുറത്തുള്ളവരെല്ലാവരും ചോദിക്കും, ഓ അവിടെ മക്കളുണ്ട് അമ്മയുണ്ട് നിന്നെ മാത്രം എന്തായാലും നിന്നെ കാണാത്തതെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അച്ഛനൊരു ഇത്, അച്ഛനും വരണം വരണമെന്നൊരു ആഗ്രഹം. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞില്ല, അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നിന്നെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, ചെറുക്കൻ്റെ അടുത്ത് പറ എനിക്കും അഭിനയിക്കാനൊക്കെ അറിയാം, ഞാൻ ചെറുതായിട്ടൊക്കെ അഭിനയിക്കും എന്നൊക്കെ നിർബന്ധിച്ച ചെയ്യാം എന്ന രീതിയിൽ അച്ഛനിങ്ങനെ പറഞ്ഞു. അപ്പോൾ അമ്മ ഇത് കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി ഒരു അവസരം കൊടുക്കാം, സംഭവം അവസാനം കയറി ഹിറ്റാവുകയും ചെയ്തു. ഇപ്പൊ നാട്ടുകാരൊക്കെ പറയണേ അമ്മ എന്ന് പറയുന്നത് മറ്റേ ചൈന പാവയ്ക്ക് കീ കൊടുത്ത പോലെയാണ് അഭിനയിക്കുന്നത്, അത് കുറച്ചുകൂടെ ഇമ്പ്രൂവ് നിനക്ക് വേറെ പണിയൊന്നുമില്ല അതൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് എനിക്ക് അന്ന് നല്ല മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ല, ഇപ്പോഴും ഇല്ല, എന്നാലും ഒരു ഫോൺ നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഐഫോൺ, അവൻ്റെ കയ്യിൽ ഐഫോൺ, അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അവൻ്റെ കൂടെ ഇന്ന് അല്ല അവൻ്റെ ആ ഫോണിൽ സാധനം എടുക്കണമെന്നൊക്കെ. ഞാൻ അവൻ്റെ വീട്ടിൽ ചെന്ന് ക്യൂ നിൽക്കും, ചെറുക്കാൻ പറയും പോയിട്ട് പിന്നെ വാ നാളെ വാ മറ്റന്നാ വാ, ഈ എഴപ്പിച്ച് ഒരു മാസം ഇങ്ങനെ ഇട്ട് അവനെ പറയാൻ ഞാൻ പിന്നെ അങ്ങനെ കളഞ്ഞു. അപ്പോൾ അവനും എൻ്റെ അടുത്ത് യൂട്യൂബിൽ കയറുന്നതിന് മുമ്പായിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ അഭിപ്രായമൊക്കെ ചോദിച്ചിടേ, ഞാൻ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ സക്സസ് ആവുകയുള്ളൂ, നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ മറ്റേ മറച്ചതെന്ന് പറഞ്ഞപ്പോൾ അവൻ ഐ ടി ഫീൽഡാണ്, അവൻ എന്തൊരു യൂട്യൂബിൻ്റെ ആൾക്കാർ അറിയോ ടോപ്പ് ചാനൽ അറിയോ മറ്റേതറിയോ മറിച്ച് അതുകൊണ്ട് ഭയങ്കര താറ്റക്കം. ഞാൻ പറഞ്ഞിടേ എനിക്കിതൊന്നും അറിഞ്ഞില്ല, ഞാൻ ജസ്റ്റ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ എനിക്കിതിനകത്ത് വേറെ ഇതിനൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീഡിയോസൊക്കെ റീചാർജ് തുടങ്ങിയിട്ട് പ്ലേ ബട്ടനൊക്കെ കിട്ടിയിട്ട് അവൻ്റെ പേര് തന്നെ ഞാൻ അത് ഡെഡിക്കേറ്റ് ചെയ്താണ് ആ പ്ലേ ബട്ടൺ ഇട്ടത്. ആ സാധനം കയറി സംഭവം ഇതായി. സിനിമാ ഡയലോഗില് ആ ഒരു ഫ്രണ്ടിനോട് ഇപ്പൊ ഒരു ഒരു മറുപടി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏത് ഡയലോഗ് പറയും? നീ പോ മോനെ ദിനേശ എന്ന് പറയും. യൂട്യൂബിൽ നിന്ന് നല്ല ഇൻകം ഒക്കെ ഉണ്ട് അല്ലേ? അത്യാവശ്യം ഉണ്ട്.